ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു ചിക്കൻ പക്കോടയാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന്. അതിലേക്ക് ഞാൻ ഒരു 250 ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ വേണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആവശ്യമുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇനി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ആവശ്യമുണ്ട്. അത്രയും തന്നെ കടലമാവും കൂടെ ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ. ഇനി ഒരു വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടി ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോയാ സോസ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പം കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ചേർക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് മൂടി വെക്കണം. അരമണിക്കൂർ 20 മിനിറ്റ് സമയത്തേന് മൂടി വെക്കണം. അതിനുശേഷം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറായി. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുകൊണ്ട് നമ്മുടെ ചിക്കൻ പക്കോട ഇപ്പം റെഡിയാണ്. അപ്പോൾ ചിക്കൻ പക്കോട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.